ಎಲಿಜಾ ಪೈಶಾಂಗೆ. പ്രവിതയോ? എന്താ കാര്യം? കാര്യം അറിയില്ല. പുള്ളിയേട്ടനെ എങ്ങനെയും എത്രയും പെട്ടെന്ന് സ്റ്റേഷനിൽ നിന്ന് ജാമ്യത്തിൽ ഇറക്കണം. അതിന് ഒരു വക്കീലിനെ ഏർപ്പാടാക്കണം. ഏർപ്പെടുത്തണം, പിന്നെ ജാമ്യം എടുക്കാൻ വക്കീൽ വേണ്ടേ? അല്ല, നീ ഇതുവരെ അതിനുള്ള ഏർപ്പാടൊന്നും ചെയ്തില്ലേ? ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ച എന്ത് നടക്കാനാ വലിയച്ച? ഒരു വക്കീലിനെ ഏർപ്പെടുത്താൻ നിന്റെ കൂടെ ഒരു പഞ്ചായത്തിലെ ആൾക്കാർ മുഴുവൻ വേണോ? ആ കോടതിയുടെ പരിസരത്തേക്ക് എന്നാൽ അവിടെ ഇഷ്ടം പോലെ വക്കീലന്മാരുടെ ആഫീസുണ്ട്. അതിൽ കൊള്ളാവുന്ന ഒരു വക്കീലിനെ അങ്ങ് ഏർപ്പാട് ചെയ്യണം. എനിക്കാരും ഒരു പരിചയവുമില്ല, പിന്നെ വക്കീലിന് കൊടുക്കാനുള്ള പണവും ഇല്ല. അതുകൊണ്ട് വല്യച്ഛനും വൈശാഖും കൂടി സഹായിക്കണം. ഞങ്ങളെന്ത് സഹായിക്കാന്? ഞങ്ങളുടെ സഹായം പ്രതീക്ഷിച്ച് പ്രവിതയടുത്ത് ഇവിടെ നിൽക്കണ്ട. ഇവൻ പറയുന്നത് തന്നെയാ എനിക്കും പറയാനുള്ളത്. നിന്റെ ഭർത്താവിനെ ജാമ്യത്തിൽ ഇറക്കണമെന്നുണ്ടെങ്കിൽ നീ വേറെ വല്ല വഴി നോക്കണ്ട പ്രവിതേ. നിങ്ങൾ എന്ത് വർത്താനായി പറയുന്നേ? എല്ലാത്തിനും ഒരുമിച്ച് നിന്നിട്ട് ഇപ്പൊ നിങ്ങൾ മുരളിയേട്ടനെ തള്ളി പറയുന്നോ? അത് ശരിയല്ല വല്യേച്ച, ശരിയല്ല വൈശാഖ്. ആരൊരുമിച്ച് നിന്നാ നീ പറയുന്നേ? പാവം പപ്പി അന്തസായി അടിച്ചു മാറ്റിയ സ്വർണത്തില് പാതി വേണമെന്ന് പറഞ്ഞവനാ ഈ മുരളി. എന്നിട്ട് അത് ഒറ്റയടിക്ക് തട്ടിയെടുക്കാൻ നോക്കി. ഇപ്പൊ എന്തായി? അവൻ ഒറ്റയ്ക്ക് ഒന്ന് രണ്ട് മൂന്ന് എന്നും പറഞ്ഞ് അഴിയെണ്ണിക്കൊണ്ട് അകത്ത് കിടക്കുന്നു. മുരളിയേട്ടൻ ചെയ്തതിനെ ഞാൻ ന്യായീകരിക്കുന്നില്ല. ചെയ്തത് തെറ്റ് തന്നെയാ. പിന്നെ മുരളിയേട്ടനെ മാത്രം കുറ്റപ്പെടുത്താൻ വേണ്ടി നമ്മൾ ആരും അത്ര പെർഫെക്റ്റ് ഒന്നും അല്ലല്ലോ. ഞാൻ നിങ്ങളുടെ കാലു പിടിക്കാം, പ്ലീസ്. കതിരും പതിരും തിരിയാൻ നിൽക്കാതെ എല്ലാവരും ഒരേ കുടുംബത്തിലെ അംഗങ്ങളാണെന്ന് കരുതി ആ രക്തബന്ധമെങ്കിലും കണക്കിലെടുത്ത് മുരളിയേട്ടനെ രക്ഷിക്കണം. ഞങ്ങളും പല പ്രാവശ്യം സ്റ്റേഷനിലും ജയിലിലൊക്കെ അകപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഒരു പ്രാവശ്യം പോലും ഞങ്ങളെ ജാമ്യത്തിൽ ഇറക്കാൻ ഈ പറയുന്ന മുരളിയേട്ടൻ വന്നിട്ടില്ല. പിന്നെ ഞങ്ങൾ മാത്രം എന്തിനാ മുരളിയേട്ടന് വേണ്ടി സ്റ്റേഷനിൽ കയറി ഇറങ്ങുന്നേ? ആ എന്തായാലും ഞങ്ങൾ വരില്ല. എന്നെ കണ്ട ചിലപ്പോ പോലീസിന് എന്നെ പിടിച്ച് അകത്തിടാൻ തോന്നിന്ന് വരും. നേരം കളയാതെ നീ നടപടിയുള്ള എന്തെങ്കിലും ചെയ്യാൻ നോക്ക്. ഒരു കാര്യം ചെയ്യ്, നേരെ ലക്ഷ്മിന്റെ അടുത്തേക്ക് വിട്ടു. അവക്ക് പണത്തിന് പണവും പിടിപാടിന് പിടിപാടും ഉള്ളവളല്ലേ. അവള് വിചാരിച്ച ചിലപ്പോ മുരളിയെ ജാമ്യത്തിൽ ഇറക്കാൻ പറ്റും. വിട്ടു വിട്ടു. ഹ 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